ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ക്രിസ്തീയ സഭാചരിത്രം, സഭാചരിത്ര സംഗ്രഹം എന്ന റവറൻഡ് ഡോക്ടർ സി ഇ എബ്രഹാമിൻ്റെ പുസ്തകത്തിലെ 9-ാമത്തെ അധ്യായത്തിൽ നിന്നാണ് ഇന്ന് വിവരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഈ 9-ാമത്തെ അധ്യായത്തിൻ്റെ പേര് ഗ്രിഗറി 1-ാമൻ പാപ്പയും പാപ്പാമാരുടെ അധികാര വർധനയും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഒരു മാർപ്പാപ്പയെ കാണുന്നത് AD 590-ലാണ്. അപ്പോൾ കത്തോലിക്ക സഭാചരിത്രം വെച്ച് നോക്കുമ്പോൾ, അവരുടെ വിശ്വാസം പ്രമാണം ഒക്കെ നോക്കുമ്പോൾ 1-ാം നൂറ്റാണ്ട് മുതൽ മാർപ്പാപ്പമാരെ കാണുന്നുണ്ട്. എന്നാൽ അത് ഒരിക്കലും റോമൻ കത്തോലിക്ക സഭയുടെ ഒരു മാർപ്പാപ്പമാരായിരുന്നില്ല, റോമൻ ബിഷപ്പുമാരായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ഒന്നുകൂടെ അത് എടുത്തു പറയാം, റോമിലെ ബിഷപ്പുമാരെയാണ് പിന്നീട് അവർ മാർപ്പാപ്പ എന്ന പേരിൽ അവരുടെ സഭാചരിത്രത്തിൽ എഴുതി ചേർത്തിരിക്കുന്നത്. ക്രിസ്തീയ സഭ ആരംഭിക്കുന്നത് അത് ഏതെങ്കിലും ഒരു പേരിലല്ല, കത്തോലിക്ക സഭയെന്നോ ഓർത്തഡോക്സ് സഭയെന്നോ യാക്കോബായ സഭയെന്നോ ഒരു പേരിട്ടുകൊണ്ടല്ല ആരംഭിക്കുന്നത്. അപ്പോൾ എന്തിനാണ് ഈ സഭാചരിത്രം പഠിക്കുന്നത്? ചില ആളുകൾ അവകാശപ്പെടുന്നതനുസരിച്ച് ഞങ്ങൾ മാത്രമാണ് ക്രിസ്ത്യാനികളുള്ളൂ, പുറം ജാതികളൊന്നും ക്രിസ്ത്യാനികളല്ല, ബൈബിൾ ഉപയോഗിക്കുവാൻ ഞങ്ങൾക്ക് മാത്രമാണ് അവകാശം ലഭിച്ചിട്ടുള്ളത്, പുറം ജാതികൾക്ക് അവകാശമില്ല. AD 70-ൽ യേശു ക്രിസ്തു വന്നു, ഇനി യേശു ക്രിസ്തുവിൻ്റെ വചനങ്ങൾക്ക് യാതൊരു പ്രശസ്തിയുമില്ല, ഇനി സുവിശേഷം ആരോടും പങ്കുവെക്കേണ്ട ആവശ്യമില്ല, സുവിശേഷം ആരോടും പറയേണ്ട ആവശ്യമില്ല എന്നീ ഇത്തരത്തിലുള്ള വാദഗതികളുണ്ട്. ആ വാദഗതികളെ ഖണ്ഡിക്കുന്നതിന് വേണ്ടിയും എന്താണ് ക്രിസ്തീയ സഭയുടെ ചരിത്രമെന്ന് ഓരോ സാധാരണക്കാരായ വ്യക്തികളും മനസ്സിലാക്കുന്നതിനു വേണ്ടിയാണ് ഈ സഭാചരിത്ര പഠനം നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇത് വളരെ വ്യക്തമായി നിങ്ങൾ കേൾക്കുകയും ഇത് നിങ്ങൾ കഴിയുന്നിടത്തോളം ഷെയർ ചെയ്യുകയും ചെയ്താൽ പല ആളുകൾക്കും ഇതൊരു പ്രയോജനകരമായി തീരും എന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് AD 1-ാം നൂറ്റാണ്ട് മുതൽ AD 590 വരെയുള്ള കാലഘട്ടങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ അവിടെയൊന്നും നമുക്ക് പ്രത്യേകമായ ഒരു സഭാവിഭാഗത്തെ കാണുവാനായിട്ട് സാധിക്കുന്നില്ല. ഇതാണ് ഞാനീ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഓരോ സ്ഥലത്തുള്ള ഓരോ പ്രവശ്യയിൽ ഓരോ ബിഷപ്പുമാരുണ്ടായിരുന്നു, അവരുടെ കീഴിൽ വൈദികരുണ്ടായിരുന്നു. ആ വൈദികർക്ക് പ്രത്യേകമായി എന്തെങ്കിലും ഒരു വേഷവിധാനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, അത് തിരിച്ചറിയണം. അതായത് AD 312 വരെയും ഒരു വൈദികനോ ബിഷപ്പ്മാർക്കോ പ്രത്യേകമായ ഒരു വേഷഭൂഷ വിധാനങ്ങൾ ഉണ്ടായിരുന്നില്ല. കാരണം ഒരു ക്രിസ്ത്യാനിയാണ് എന്നറിഞ്ഞാൽ പരസ്യമായി അവന് നടക്കുവാനോ സഞ്ചരിക്കുവാനോ ആരാധന നടത്തുവാനോ ഒന്നും അനുവാദമുണ്ടായിരുന്നില്ല. റോമാ ഗവൺമെൻറ്റിൽ നിന്ന് അതിശക്തമായ ക്രൂരമായ പീഡനങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു കുരിശ് കഴുത്തിൽ കെട്ടി തൂക്കിയിട്ടുകൊണ്ട് നടക്കുകയോ അല്ലെങ്കിൽ ഇന്ന് കാണുന്ന പോലെ ഒരു ലോഹ ഇട്ടുകൊണ്ട് നടക്കുകയോ തലയിൽ ഒരു തൊപ്പിയോ വടിയോ കൊടയോ മുടിയോ താടിയോ ഒന്നും വെക്കാനൊന്നും ഒന്നും പറ്റില്ലായിരുന്നു. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ക്രിസ്ത്യാനിയാണ് എന്നറിഞ്ഞു കഴിഞ്ഞാൽ അവനെ ശക്തമായ രീതിയിൽ ഉള്ള ഉപദ്രവം അവൻ നേരിടേണ്ടി വരും. അതാണ് 1-ഉം 2-ഉം 3-ഉം നൂറ്റാണ്ടുകളിൽ നടന്ന പീഡനങ്ങൾ. 3-ാം നൂറ്റാണ്ടിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ 312 ആകുമ്പോഴത്തേക്കും കോൺസ്റ്റൻറ്റൈൻ ചക്രവർത്തി ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് വരുന്നതോടുകൂടെ ഈ പ്രശ്നങ്ങളെല്ലാം അവസാനിക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ടും റോമിലുണ്ടായിരുന്ന ബിഷപ്പിന് ഒരു പ്രാധാന്യമുണ്ടായിരുന്നു. അപ്പോൾ കത്തോലിക്ക സഭ ചെയ്തത് റോമിലുണ്ടായിരുന്ന ബിഷപ്പുമാരെ പിന്നീട് കാലക്രമേണ അവരുടെ മാർപ്പാപ്പയായിട്ട് അവർ ചരിത്രം തിരുത്തി എഴുതി വെച്ചു എന്നുള്ളതാണ്. കത്തോലിക്ക സഭ ചെയ്ത അവരുടെ നിലനിൽപ്പിന് വേണ്ടി അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ പിൻഗാമി അവരാണ്, ക്രിസ്തീയ സഭ എന്ന് പറഞ്ഞാൽ കത്തോലിക്ക സഭയാണ് എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടി പിൽക്കാലങ്ങളിൽ അവർ എഴുതിവെച്ച കള്ള ചരിത്രങ്ങളാണ് ഇതെല്ലാം. അല്ലാതെ AD 590 വരെയും ഒരു പ്രത്യേകമായ സഭകളോ സംഘടനകളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഓരോ സ്ഥലങ്ങളിലും അവർ ബിഷപ്പ്മാരുണ്ടായിരുന്നു. ഇതാണ് നമ്മൾ കാണുന്നത്.
എന്നാൽ അവർക്ക് പ്രത്യേക വേഷഭൂഷ വിധാനങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നീട് സഭയ്ക്ക് സ്വാതന്ത്ര്യം കിട്ടി. കോൺസ്റ്റൈൻ ചക്രവർത്തിയുടെ കാലഘട്ടം വന്നപ്പോഴത്തേക്ക് സഭയ്ക്ക് സ്വാതന്ത്ര്യം വരികയും സഭ റോമാ സാമ്രാജ്യത്തെ കീഴടക്കുകയും ചെയ്തൊരു സമയമുണ്ട്. അതാണ് ആത്മീക ആചാര്യന്മാർ അവരുടെ കീഴിൽ ഒരുപാട് ലക്ഷക്കണക്കിന് ആളുകൾ വന്നു കഴിഞ്ഞപ്പോൾ ആ സാമ്രാജ്യത്തിൽ അവരൊരു പ്രബല ശക്തിയായി വളർന്നു വന്നു. ഭരണത്തെപ്പോലും നിയന്ത്രിക്കുന്ന രീതിയിൽ തന്നെ അവർ വലിയ ഉയർച്ചയിലേക്ക് എത്തപ്പെട്ടു. അങ്ങനെ പണവും സ്വാധീനവും ഉണ്ടായി. കനായി തൊമ്മനൊക്കെ ഇന്ത്യയിൽ വരുമ്പോൾ ഒരുപാട് പൊന്നുമായിട്ടാണ് വന്നത്, സ്വർണ്ണ നാണയങ്ങൾ രത്നങ്ങളും ഒക്കെ ആയിട്ടാണ് വന്നത്. വ്യാപാരിയായിട്ടാണ് ഇവിടെ വന്നത്. അപ്പോൾ കേരള സഭാചരിത്രം നമ്മൾ പഠിക്കും. അതിന് മുമ്പ് നമ്മൾ ഈ ചരിത്രമൊന്നും നമ്മൾ അറിഞ്ഞിരിക്കണം. ലഘുവായിട്ടെങ്കിലും നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. ഇന്ന് ഈ സഭയിൽ കാണുന്ന അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഇതൊക്കെ എങ്ങനെ ഉണ്ടായി, കുരിശ് വണക്കം എങ്ങനെ ഉണ്ടായി, മറിയോടുള്ള പ്രാർത്ഥന എങ്ങനെ ഉണ്ടായി, പുണ്യവാളന്മാരോടുള്ള പ്രാർത്ഥനയും ഒക്കെ എങ്ങനെ ഉണ്ടായി, ഇന്ന് ഈ കാണുന്ന പല കാര്യാദികളും, ഇന്ന് പള്ളിയിൽ കാണുന്ന വിഗ്രഹങ്ങൾ, ഇതൊക്കെ എങ്ങനെ ഉണ്ടായി എന്നുള്ളൊരു ചരിത്രം നമ്മൾ പഠിക്കണം. ഇതൊന്നും ക്രൈസ്തവ സഭയിലുള്ളതല്ല. ഇന്ന് റോമൻ കത്തോലിക്ക സഭയിലുള്ള ഒരു ആചാര മര്യാദ രീതികളൊന്നും ക്രിസ്തീയമല്ല. വിഗ്രഹാർപ്പിതം, വിഗ്രഹാരാധന, അത് ക്രിസ്തീയമല്ല, അത് ജാതീയമാണ്, അത് ബാബിലോണിയ സംസ്കാരമാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് പള്ളികളിലും ദേവാലയങ്ങളിലൊക്കെ ഇരിക്കുന്ന വിഗ്രഹങ്ങളൊന്നും അത് ക്രിസ്തുവുമായോ ക്രിസ്തുവിൻ്റെ ഉപദേശങ്ങളുമായോ അപ്പോസ്തോലന്മാരുടെ ഉപദേശങ്ങളായോ അവർ പാലിച്ചതുമായി യാതൊരു ബന്ധമുള്ള കാര്യങ്ങളല്ല, അത് തിരിച്ചറിയണം. അപ്പോൾ പലപ്പോഴും ഞാനൊരു കത്തോലിക്കനാണ്, ഒരു ഓർത്തഡോക്സുകാരനാണ്, ഒരു സുറിയാനി ക്രിസ്ത്യാനിയാണ്, അല്ലെങ്കിൽ ഇന്നയാളാണ്, ഒരു യഹൂദനാണ് എന്നൊക്കെ പറയുവാൻ ആളുകൾ വെമ്പൽ കൊള്ളുന്നു. അതവരുടെ ആ പിന്നെ പാരമ്പര്യത്തെ നിലനിർത്തുവാൻ വേണ്ടിയിട്ടും അവർ ഏതോ ഒരു ഉയർന്ന കുടുംബത്തിൽ ജനിച്ചവരാണ് എന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടിയാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കുന്നത്. എന്നാൽ വേദപുസ്തകം പറയുന്നു, ഇനി യഹൂദനെന്നോ യവനനെന്നോ ദാസനെന്നോ സ്വതന്ത്രനോ ഒന്നുമില്ല, എല്ലാവരും ക്രിസ്തുവിൽ ഒന്നത്ര എന്നാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഏതെങ്കിലും ഒരു വ്യക്തമായ ഒരു പാരമ്പര്യത്തിൽ നമ്മൾ അഹങ്കരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അതിനൊന്നും അഹങ്കരിക്കാൻ യോഗ്യരല്ല എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആദിമ മനുഷ്യനായ ആദാം, ആദാമിൻ്റെ ഭാര്യ ഹവ്വ, ആദാമിലും ഹവ്വയിലൂടെയുമാണ് മാനവജാതി മുഴുവൻ രൂപീകരിക്കപ്പെടുന്നത് എന്നുള്ളതാണ് വേദപുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. വേദപുസ്തകം പഠിക്കുമ്പോൾ മാനവജാതിയുടെ ചരിത്രം എന്ന് പറയുന്ന 6000 വർഷത്തെ ചരിത്രമേ പറയുന്നുള്ളൂ. അതായത് യേശുക്രിസ്തുവിന് മുമ്പ് 4004 വർഷങ്ങൾക്ക് മുമ്പാണ് ആദാം ജീവിച്ചിരുന്നത് എന്നാണ് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അങ്ങനെയെന്ന് വരുമ്പോൾ ഏതാണ്ട് ഒരു 6000 വർഷങ്ങളുടെ പഴക്കമാണ് വേദപുസ്തകം അനുസരിച്ച് നമ്മൾ നോക്കുമ്പോൾ ആദാമിൻ്റെ ജീവിത ആദാമിൻ്റെ ജന്മവുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ കഴിയുന്നുള്ളൂ. പിന്നീട് നമ്മൾ കടന്നു വരുമ്പോൾ അവിടുന്ന് പോകുന്ന നോഹയുടെ കാലം വന്നപ്പോൾ ഒരു ജലപ്രളയമുണ്ടാകുകയും ജലപ്രളയത്തിന് ശേഷം മനുഷ്യൻ ആ പെട്ടകത്തിൽ അല്പജനം എന്ന് വെച്ചാൽ 8 പേർ വെള്ളത്തിൽ കൂടെ രക്ഷപ്രാപിച്ചു. ആ 8 പേരിൽ നിന്ന്, അതായത് ഷേം, യാം, ഹാഫത്ത്, യാഫത്ത് എന്ന ഈ 3 പേരിലൂടെയാണ് ഈ ലോകം മുഴുവൻ പിന്നീട് ജനം നിറയുവാനായിട്ടിടയായിത്തീർന്നത്. അങ്ങനെ ഇവരിലൂടെയാണ് ലോകം മുഴുവൻ ഈ ജനങ്ങൾ പെരുകുവാനായിട്ടിനി. എൻ്റെ കയ്യിൽ ഒരു പുസ്തകം ഇരിപ്പുണ്ട്, അതേണ്ടോ. ഈ പുസ്തകത്തിൻ്റെ പേര് ആധുനിക ഭാരതം ബൈബിളിൻ്റെ സൃഷ്ടി എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ വലിയ പുസ്തകമുണ്ട്. ഇത് ഡോക്ടർ ബാബു കെ വർഗീസ് എന്ന വ്യക്തിയാണ് എഴുതിയിരിക്കുന്നത്. അദ്ദേഹം ഒരറിയപ്പെടുന്ന ഒരു വേദ അധ്യാപകനാണ്. 27 രാജ്യങ്ങളിൽ സന്ദർശിച്ച് കിട്ടാവുന്ന എല്ലാ ചരിത്ര രേഖകളും സംഘടിപ്പിച്ചാണ് അദ്ദേഹം ഈ പുസ്തകം എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട് ഈ ഷേം, യാം, യാഫത്തിൻ്റെ ഈ മൂന്ന് പേരിലൂടെ ഉണ്ടായ ഈ ജനസമൂഹം എവിടെയൊക്കെയാണ് കുടിയേറി പാർത്തത്. ഉണ്ടോ ഇവിടെ ഇതിൻ്റെ അകത്ത് നമ്മൾ ഭാരതീയർ. ഇനി അടുത്തത് ഈ പുസ്തകത്തിൽ നിന്നാണ് ഞാൻ വിവരിക്കാൻ ആഗ്രഹിച്ച ചരിത്ര ഈ ചരിത്രം സഭാചരിത്രം തീർന്നു കഴിയുമ്പോൾ 25 അധ്യായമുണ്ട്. ഇത് തീർന്നു കഴിയുമ്പോൾ ഈ പുസ്തകത്തിൽ നിന്നാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ ഭാരതീയർ, ഭാരതീയർ എവിടെ നിന്നാണ് വന്നത്? അപ്പോൾ ഇങ്ങനെ ഭാരതത്തിലുണ്ടായിരുന്ന ജനങ്ങൾ ആരൊക്കെയാണ്, നിഗ്രിറ്റോ, അപ്പോൾ ഇങ്ങനെയുള്ള വിവരണങ്ങൾ അതിന്. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ഭാരതത്തിന് ഹിന്ദുസ്ഥാൻ എന്ന പേര് ലഭിക്കാനുള്ള കാരണം, ഇന്ത്യയിൽ താമസിക്കുന്ന ആളുകൾ ആരുടെ മക്കളാണ്, മോശ നോഹയുടെ മക്കളിൽ ആരുടെ മക്കളാണ് ഇന്ത്യയിൽ താമസിക്കുന്നത്,
എവിടുന്നാണ് ഈ ജനമെല്ലാം പിരിഞ്ഞു പോയത്? ഓരോ സ്ഥലങ്ങളിലേക്ക് ആളുകൾ പിരിഞ്ഞു പോകാനുള്ള കാരണം എന്താണ്? പുരാതന കാലത്തെ കുടിയേറ്റങ്ങൾ എവിടെയാണ് എന്നൊക്കെയാണ്. ഇവിടെ മൂന്ന് ഒരു ചെറിയ കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ജനവിഭാഗങ്ങൾ, നോഹയുടെ മൂന്ന് പുത്രന്മാരിലൂടെ മൂന്ന് വംശങ്ങൾ ഉണ്ടായി എന്നാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ഇവിടെ പറയുകയാണ്, ഷേം, ഹാം, യാഫത്ത് എന്നുള്ളതാണ് മൂന്ന് മക്കൾ. അപ്പോൾ ഷേമിൻ്റെ പിൻതലമുറക്കാരാണ് നമ്മളിവിടെ ഇതിൻ്റെ അകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഹാമിൻ്റെ തലമുറക്കാർ എവിടെയാണ്? അപ്പോൾ ഷേമിൻ്റെ തലമുറക്കാർ മധ്യപൂർവ്വ അറബിയിലെ അറബി വംശത്തിലെ ജനങ്ങളായി മാറി. അപ്പോൾ ഹാമിൻ്റെ തുടർച്ചക്കാരാണ് എത്യോപ്യർ, മിസ്രേമിയർ, ആഫ്രിക്കയിലുള്ളവർ, പാലസ്തീനിലെ കനാന്യർ, നിമ്രോദ് അതായത് ബാബിലോണിലുള്ളവർ, അസീറിയയിലുള്ളവർ, സീദോൻ, ഹേത്ത്, ഫിലിസ്തീർ, ചൈനയിലുള്ളവർ, ജപ്പാനിലുള്ളവർ, ഇന്ത്യയിലുള്ളവർ. ഇന്ത്യയിലുള്ള നമ്മൾ ഹാമിൻ്റെ തലമുറക്കാരാണ് എന്നാണ് ഇതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പിന്നീട് യാഫത്തിൻ്റെ തലമുറക്കാരെക്കുറിച്ച് പറയുന്നത് അവർ ജർമ്മനി, റഷ്യ, പേർഷ്യ, ഗ്രീസ്, ഇറ്റലി, അർമേനിയ, സ്പെയിൻ, സൈപ്രസ് എന്നീ സ്ഥലങ്ങളിലുള്ളവർ യാഫത്തിൻ്റെ തലമുറക്കാരാണ്. അപ്പോൾ നമ്മളിത് ഞാൻ പറയാൻ ആഗ്രഹിച്ചത്, നമ്മളിങ്ങനെ വ്യർത്ഥപരമായ ജാതി പാരമ്പര്യങ്ങളെയൊക്കെ നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ നോഹയുടെ ഈ മൂന്ന് മക്കളിൽ നിന്ന് തിരിഞ്ഞവരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് ഈ പുസ്തകത്തിൽ വളരെ വ്യക്തമായി വിവരിക്കുന്നുണ്ട്. അടുത്തത് ഈ പുസ്തകത്തിൽ നിന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു വന്നത്, അപ്പോൾ ഏതെങ്കിലും ഒരു പ്രത്യേക മതമോ ജാതിയോ ആണ് എന്ന് നമ്മൾ അഭിമാനിക്കുമ്പോൾ ഇതിൻ്റെ ചരിത്രം നമുക്ക് പലപ്പോഴും അറിയത്തില്ലാത്തതുകൊണ്ടാണ് എന്ന് പറയാനായിട്ടാണ് ആഗ്രഹിക്കുകയാണ്. മാനവജാതി മുഴുവൻ ആദാമിൻ്റെ സന്തതി പരമ്പരയിൽപ്പെട്ടവരാണ്. അതിനുശേഷം പിന്നീട് നമ്മൾ കാണുന്നത് ഭൂമി മുഴുവൻ നശിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ, വെള്ളത്താൽ നശിപ്പിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ പിന്നീട് നമ്മൾ കാണുന്നത് ഷേം, യാം, യാഫത്ത് എന്നുള്ള ഈ മൂന്ന് മോശ നോഹയുടെ മൂന്ന് മക്കളിൽ നിന്നാണ്. അപ്പോൾ അത് ഏതാണ്ട് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ പിന്നീട് ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ഇവിടെ AD 1 മുതൽ AD 30 മുതൽ നമ്മൾ പരിശോധിച്ചാൽ BC 4 യേശുവിൻ്റെ ജനനം, പിന്നീട് നമ്മൾ കാണുന്നത് AD 30 മുതലാണ് ക്രൈസ്തവ സഭ കാണുന്നത്. അത് മുതൽ നമ്മൾ എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ AD 590 വരെ നോക്കുമ്പോൾ ഒരു പ്രത്യേക സഭയെ നമുക്ക് കാണാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ഉറച്ച് വിശ്വസിക്കാൻ കഴിയണം, AD 500 590 വരെ വരുമ്പോഴത്തേക്കും നമുക്ക് ഒരു പ്രത്യേകമായ സഭയെ നമുക്കവിടെ കാണാൻ സാധിക്കുന്നില്ല. എന്നാൽ അപ്പോൾ ചോദിക്കും, എന്തുകൊണ്ടാണ് 1 മുതൽ നമ്മൾ മാർപ്പാപ്പമാരെ കാണുന്നത്? പത്രോസിൻ്റെ പിൻഗാമിയായ ഒരു മാർപ്പാപ്പയെ കാണുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം റോമിലുണ്ടായിരുന്ന ബിഷപ്പുമാരെ പിൽക്കാലത്ത് റോമൻ കത്തോലിക്ക സഭ അവരുടെ മാർപ്പാപ്പമാരായി പിന്നീട് പ്രതിഷ്ഠിക്കുകയും അത് ചരിത്രരേഖകളിൽ എഴുതി ചേർക്കുകയും ചെയ്തതാണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. അല്ലാതെ ക്രൈസ്തവ സഭ എന്ന് പറയുന്ന കത്തോലിക്ക സഭയല്ല, ക്രൈസ്തവ സഭ എന്ന് പറഞ്ഞ ഓർത്തഡോക്സ് സഭയല്ല, യാക്കോബായ സഭയല്ല. അത് എന്ന് ചോദിച്ചാൽ ക്രൈസ്തവ സഭ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിളിച്ചു വേർതിരിക്കപ്പെട്ടവരുടെ ഒരു കൂട്ടം എന്നാണ് അതിനെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത് ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയെ എന്നാണ് അതിൻ്റെ അകത്ത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അതിൻ്റെ അകത്ത് എല്ലാവരുമുണ്ട്. യഹൂദനുണ്ട്, യവനനുണ്ട്, ദാസനുണ്ട്, സ്വതന്ത്രനുണ്ട്, ജാതീയനുണ്ട്, എല്ലാവരുമുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ പഠിക്കുമ്പോൾ എല്ലാ സഭകളും, കത്തോലിക്ക സഭ മുതൽ പെന്തക്കോസ്റ്റൽ സഭകൾ വരെ ഉൾപ്പെട്ടു നിൽക്കുന്ന സഭകളിൽ നിന്ന് ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട, ക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട, വിശുദ്ധിയും വേർപാടോടും കൂടെ ജീവിക്കുന്ന, അതായത് ക്രിസ്തുവിൻ്റെ വരവിന് വേണ്ടി പ്രത്യാശയോട് കാത്തിരിക്കുന്ന ഒരു സമൂഹം, ആ സമൂഹമാണ്. അല്ലാതെ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ കത്തോലിക്ക സഭക്കാരൻ ഇങ്ങോട്ട് നിൽക്കുക, മാർത്തോമ സഭക്കാരൻ അങ്ങോട്ട് നിൽക്കുക, ഓർത്തഡോക്സുകാരൻ ഇങ്ങോട്ട് നിൽക്കുക, പെന്തക്കോസുകാരൻ അപ്പുറത്ത് നിൽക്കുക എന്നുള്ള ഒരു അനുഭവമില്ല. അത് നമ്മൾ തീർച്ചയായും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് അറിവില്ല, നമ്മൾ പലപ്പോഴും ഈ വിഷയങ്ങളെ മനസ്സിലാക്കാതെ വഴിതെറ്റിപ്പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഏതെങ്കിലും ഒരു പ്രത്യേക സഭയ്ക്ക് ദൈവം കൂടുതൽ പ്രാധാന്യം കൽപ്പിച്ചിട്ടില്ല എന്നും നാം നമ്മുടെ ശരീരമാകുന്ന ഈ മന്ദിരം, നമ്മുടെ ദൈവത്തിൻ്റെ മന്ദിരമാണ് നമ്മുടെ ശരീരമെന്നും ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ അംഗങ്ങളാണ് ഞാനും നിങ്ങളും ഓരോരുത്തരും എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഈ 9 അധ്യായം വിവരിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇവിടെ മധ്യകാലങ്ങളിലെങ്ങും
അന്ധകാര കാലങ്ങളെന്നും യൂറോപ്പിനെ രണ്ട് യൂറോപ്പ് ചരിത്രത്തിൽ പറഞ്ഞു വരുന്നു. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണുന്നത് ഇവിടെ AD 540 ഒരു പ്രഭു കുടുംബത്തിൽ ജാതനായ ഗ്രിഗറിയെ 30-ാമത്തെ വയസ്സിൽ ജസ്റ്റിൻ 2-ാമൻ ചക്രവർത്തി റോമ നഗരത്തിൻ്റെ ഗവർണറായിട്ട് നിയമിച്ചു. ഉണ്ടാവും അപ്പോൾ റോമ നഗരത്തിൻ്റെ ഗവർണറായി ജസ്റ്റിൻ ചക്രവർത്തി നിയമിച്ച ഒരു വ്യക്തിയാണ് ഈ ഗ്രിഗറി. എന്നാൽ പക്ഷേ ഇദ്ദേഹത്തിന് സന്യാസവ്രതത്തിൽ താല്പര്യം ജനിക്കിയാൽ തൻ്റെ സ്ഥാനങ്ങളും ആഡംബര ജീവിതവും ഉപേക്ഷിച്ച് AD 557 മോണ്ടി കാസിനോ എന്ന ബെനഡിക് സമൂഹരുടെ ഒരു സന്യാസിയായി ജീവിക്കുന്നതിന് നിശ്ചയിച്ച് പ്രവേശനം ആരംഭിച്ചു. എന്നാൽ സ്വന്തം വസ്തുക്കൾ വിറ്റ് പല പുതിയ മഠങ്ങൾ ഗ്രിഗറി സ്ഥാപിച്ചു. അന്ന് ഒരു സന്യാസി സമൂഹമുണ്ടായിരുന്നു. ആ സന്യാസി സമൂഹത്തോടുകൂടി അദ്ദേഹം ചേരുകയും തനിക്കും ഒരു സന്യാസിയായി തീരണം എന്നുള്ള ചിന്താഗതിയോടുകൂടി അദ്ദേഹം ചേർന്നു. തൻ്റെ കയ്യിലുണ്ടായിരുന്ന അല്ലെങ്കിൽ തൻ്റെ വശമുണ്ടായിരുന്ന എല്ലാ സ്വത്ത് സമ്പാദ്യങ്ങളും താൻ വിറ്റ് ഇതുപോലെ മഠങ്ങൾ സ്ഥാപിക്കുവാനായിട്ട് തുടങ്ങി. എന്നാൽ AD 590 ഗ്രിഗറിയുടെ എതിർപ്പ് വകവയ്ക്കാതെ റോമാസഭ അദ്ദേഹത്തെ പിടിച്ചുകൊണ്ടു ചെന്ന് പാപ്പയായി വാഴിച്ചു. റോമാസഭ എന്ന് പറഞ്ഞാൽ റോമാ നഗരത്തിലുള്ള സഭ എന്നാണ് അതിൻ്റെ അർത്ഥം, മനസ്സിലാക്കണം. അദ്ദേഹത്തെ പാപ്പയായിട്ട് വാഴിച്ചു. അതായത് ഞങ്ങൾക്കൊരു നേതാവ് വേണം എന്നുള്ള രീതിയിൽ അദ്ദേഹത്തെ പാപ്പയായിട്ട് വാഴിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ 14 വർഷം പ്രതാപത്തോടുകൂടി ഭരിച്ച അദ്ദേഹം AD 604 അദ്ദേഹം അന്തരിച്ചു. പാപ്പ എന്ന നിലയിൽ ഇദ്ദേഹം പല നല്ല സംഗതികൾ ചെയ്തിട്ടുണ്ട്. അവയിൽ പ്രധാനമായ ഒന്ന് ഇംഗ്ലണ്ടിലെ പുറംജാതികളോട് സുവിശേഷം പ്രസംഗിക്കുന്നതിനായി ഇദ്ദേഹം ചെയ്ത സുസ്ഥിർഘമായ പരിശ്രമങ്ങളാണ്. അതായത് പാപ്പയായിട്ടിരിക്കുമ്പോഴും അതായത് പോപ്പായിട്ടിരിക്കുമ്പോഴും ഇദ്ദേഹം ജാതികളോട് സുവിശേഷം പറയുവാനായിട്ട് താല്പര്യപ്പെടുകയും ജാതികളെ സുവിശേഷം അറിയിക്കുന്നതിന് അദ്ദേഹം ഉത്സാഹിക്കുകയും ചെയ്തു എന്നുള്ളതാണ് കാണുവാൻ കഴിയുന്നത്. ഇത് വേറൊരധ്യായ പിന്നീട് വിവരിക്കുന്നുണ്ട്. ഇദ്ദേഹം സഭയുടെ നന്മയ്ക്ക് വേണ്ടി ചെയ്ത വേറൊരു പ്രവൃത്തി സഭയുടെ ആരാധനക്രമം പരിഷ്കരിച്ച് ഒരു പുതിയ തക്സ അതായത് ആരാധനക്രമം നിർമ്മിച്ചു. പല പാട്ടുകൾ അതിൻ്റെ അകത്ത് ചേർത്തിട്ടുണ്ട് എന്നാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് പറയുന്നത് AD 540 ഒരു പ്രഭു കുടുംബത്തിൽ ജാതനായ ഗ്രിഗറിയെ റോമാ നഗരത്തിൻ്റെ ഗവർണറായി നിയമിക്കുകയും ചക്രവർത്തി നിയമിക്കുകയും എന്നാൽ തനിക്കതിൽ താല്പര്യമില്ലാതെ വരികയും താൻ ഒരു സന്യാസി സമൂഹത്തോട് ചേരുകയും എന്നാൽ AD 590 ഇദ്ദേഹത്തിൻ്റെ ഈ പ്രഭു കുടുംബത്തിൽ ജനിച്ച ഇദ്ദേഹം ഒരുപാട് സാമ്പത്തിക സഹായങ്ങൾ അവിടെ ചെയ്യുകയും മഠങ്ങൾ സ്ഥാപിക്കുകയൊക്കെ ചെയ്തതിൻ്റെ പരിണിതഫലമായി ഇദ്ദേഹത്തിൻ്റെ സമ്പത്തിൻ്റെ ആ ബലത്തിലും മറ്റു കാര്യങ്ങളിലും ജനങ്ങൾ അദ്ദേഹത്തെ പിടിച്ച് ഒരു മാർപ്പാപ്പയായിട്ട് അല്ലെങ്കിൽ ഒരു പാപ്പയായിട്ട് അല്ലെങ്കിൽ പോപ്പായിട്ട് വാഴിക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണ് അവിടെ മുതലാണ് റോം ഒരു മാർപ്പാപ്പയെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അതിനു മുമ്പ് മാർപ്പാപ്പയുണ്ട് എന്ന് കത്തോലിക്ക സഭാചരിത്രം പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലുള്ള രഹസ്യമെന്ന് പറഞ്ഞാൽ റോമിലുണ്ടായിരുന്ന ബിഷപ്പിനെ അവർ പാപ്പയായിട്ട് മാർപ്പാപ്പയായിട്ട് അവരങ്ങ് പിന്നീട് ചരിത്രത്തിൽ എഴുതി ചേർക്കുകയാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ ഈ ചരിത്രം എന്ന് പറയുന്നത് ക്രിസ്തീയ സഭയുടെ ചരിത്രം എന്ന് പറയുന്നത് AD 590 മുതലാണ് മാർപ്പാപ്പയെ കാണുന്നത്. അപ്പോൾ റോമാസഭ ഇപ്പോൾ വിശ്വസിച്ചു പോരുന്ന പല ഉപദേശങ്ങളിലും വിത്ത് വിതച്ച ഇദ്ദേഹമാണ്. പക്ഷേ ഇദ്ദേഹം ഒരു വലിയ ദുരുപദേശക്കാരനായിരുന്നു. ഗ്രിഗറി 1-ാമൻ മാർപ്പാപ്പ വലിയ ഒരു ദുരുപദേശകനായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ ആവിർഭാവത്തോടുകൂടിയാണ് ക്രൈസ്തവ സഭ ഇത്രയും നാശമാകുവാനായിട്ടിടയായത്. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ക്രൈസ്തവ സഭയിൽ കയറിക്കൂടുകയും നിർമ്മല സുവിശേഷത്തിൽ നിന്ന് സഭ വ്യതിചലിച്ചു പോകാനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ ഗ്രിഗറി 1-ാമൻ മാർപ്പാപ്പയുടെ പ്രവൃത്തിയാണ്. റോമാസഭ വിശ്വസിച്ചു പോരുന്ന പല ഉപദേശങ്ങളും വിത്ത് വിതച്ചത് ജ്ഞാനസ്നാനത്താൽ നമ്മുടെ പാപം കഴുകിക്കളയുന്നു എന്നും എന്ന് ഇദ്ദേഹം പഠിപ്പിച്ചു. അപ്പോൾ ശ്രദ്ധിച്ചേക്കണം, സ്നാനത്താൽ ഒരിക്കലും ഒരു മനുഷ്യൻ്റെ പാപം കഴുകിക്കളയുന്നില്ല. എന്നാൽ പിന്നെ സ്നാനപ്പെട്ടാൽ മതിയല്ലോ, നമ്മുടെ പാപം എല്ലാം പോവില്ലേ? സ്നാനപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു വ്യക്തിക്ക് പാപമുണ്ടോ ഇല്ല എന്ന് പറയേണ്ടി വരും.
അതായത് ജന്മപാപം, കത്തോലിക്ക സഭയുടെ വിശ്വാസം അനുസരിച്ച് ജന്മപാപം എന്നൊരു പാപമുണ്ട്. ആ പാപം നീങ്ങിപ്പോകുന്നത് മാമോദീസയിലൂടെയാണ് എന്നുള്ളതാണ് അവർ വിശ്വാസം. അപ്പോൾ ഇവിടെ പറയുകയാണ്, ജ്ഞാനസ്നാനത്താൽ നമ്മുടെ ജന്മപാപങ്ങൾ കഴുകിക്കളയുന്നു എന്ന് ഇദ്ദേഹമാണ് ആദ്യം പഠിപ്പിച്ചത്. അതിനുശേഷം ജ്ഞാനസ്നാനത്തിന് ശേഷം ഉണ്ടാകുന്ന പാപങ്ങൾ, നമ്മൾ ചെയ്യുന്ന പാപങ്ങൾക്ക് സഭ കൽപ്പിക്കുന്ന ഒരു പ്രായശ്ചിത്ത വിധി ചെയ്താൽ മതി എന്ന് അദ്ദേഹം പഠിപ്പിച്ചു. സഭ പറയുകയാണ്, നീ എന്തെങ്കിലും ഇപ്പോൾ പള്ളിയിലേക്ക് ഒരു കുരിശ് മേടിച്ചു കൊടുക്കണം, അപ്പോൾ നിൻ്റെ പാപം തീർന്നു. അല്ലെങ്കിൽ ഒരു വിഗ്രഹം ഉണ്ടാക്കി കൊടുക്കുക, അല്ലെങ്കിൽ മറ്റേ ഏതെങ്കിലും ഒരു പരിപാടി ചെയ്യുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അതുകൊണ്ട് പാപമോചിക്കപ്പെടുന്നു എന്നുള്ള ഒരു ചിന്താഗതി, സഭ എന്ത് കൽപ്പിക്കുന്നു അത് ചെയ്യുക എന്നാണ്. ഇനി അടുത്തത്, മതിയെന്നും കർത്താവിൻ്റെ അത്താഴം യേശുവിൻ്റെ ബലിയുടെ ഒരാവർത്തനമാണെന്നും അത് ജീവിച്ചിരിക്കുന്നവർക്കും മരിച്ചവർക്കും ഒരുപോലെ പ്രയോജനകരമാണെന്നും പരിശുദ്ധന്മാർക്ക് നമ്മെ പല വിധത്തിൽ സഹായിക്കാൻ സാധിക്കുമെന്നും മറ്റുമുള്ള ഉപദേശങ്ങൾ ഇദ്ദേഹമാണ് പ്രചരിപ്പിച്ചത്. ശരിക്കും ഇദ്ദേഹം ക്രൈസ്തവ സഭയുടെ ഒരു അന്ധകനായിരുന്നു. എന്തൊക്കെയാണ് അദ്ദേഹം ഈ ദുരുപദേശങ്ങൾ കുത്തി നിറച്ചത്? ഒന്ന്, ജന്മപാപങ്ങൾ മാമോദീസയിലൂടെയാണ് കഴുകിക്കളയുന്നത്. പിന്നീട് പാപങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ സഭ കൽപ്പിക്കുന്ന എന്തെങ്കിലും ഒരു പ്രായശ്ചിത്തം ചെയ്താൽ മതി. അതുമാത്രമല്ല, ഈ തിരുവത്താഴം അനുഷ്ഠിക്കുന്നതിനോടുകൂടെ യേശുവിൻ്റെ പിന്നെ ബലി പുനരാവിഷ്കരിക്കുകയാണ്. അതുമാത്രമല്ല, പരിശുദ്ധന്മാർക്ക്, അതായത് മരിച്ചുപോയ വിശുദ്ധന്മാരായിട്ടുള്ള ആളുകൾക്ക് നമ്മളെ പല രീതിയിൽ സഹായിക്കാൻ സാധിക്കും. ഇനി അടുത്ത് മാത്രമല്ല, ബസ്പുർഖാന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യായവിധിക്ക് മുമ്പ് ഒരു താവളമുണ്ട്. താവളമെന്ന് പറഞ്ഞാൽ മരിച്ചു പോകുന്ന ആത്മാക്കൾ വസിക്കുന്ന ഒരു പ്രത്യേക സ്ഥലമുണ്ട്. അതിന് ബസ്പുർഖാന എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ന്യായവിധിക്ക് മുമ്പ് ഒരു ലഘുവായ ഒരു ശിക്ഷാകേന്ദ്രം, ഒരു സ്ഥലമുണ്ട്. അപ്പോൾ നമ്മുടെ യൂദ, യേശുവിനെ ഒറ്റിക്കൊടുത്ത ഇസ്കരിയോത്ത യൂദ ഈ ഇവിടെ ചെന്നതിന് ശേഷം മാനസാന്തരപ്പെട്ടു എന്ന് ചില ആളുകൾ പറയുന്നു. ഒരിക്കൽ ഞാൻ ഒരു കത്തോലിക്കാ സഭക്കാരൻ്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ യൂദയുടെ ഒരു പടം വെച്ചിരിക്കുന്നു. അപ്പോൾ യൂദ എന്ന താഴെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് ഏത് യൂദയാണ്? അതായത് വിശുദ്ധ വേദപുസ്തകത്തിൽ എന്നാ ഒരു ലേഖനം എഴുതിയിരിക്കുന്ന യൂദയാണോ ഇത്, അതോ ഇസ്കരിയോത്ത യൂദയാണോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, അതെ, യേശുവിനെ ഒറ്റിക്കൊടുത്ത യൂദയാണ്. യേശുവിനെ ഒറ്റിക്കൊടുത്ത യൂദ ഇവിടെ നിന്ന് പോയി അവിടെ ബസ്പുർഖാന എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് ചെന്ന് അവിടെ ഇരിക്കുമ്പോൾ അവന് മാനസാന്തരം ഉണ്ടാകുകയും അവൻ തൻ്റെ പാപങ്ങളെ ദൈവത്തോട് ഏറ്റുപറയുകയും ചെയ്തതോടുകൂടെ അവന് പാപമോചനം കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു പടം വെച്ചിരിക്കുന്നു. ഒരു പക്ഷേ ആ വീട്ടിലെ അവർക്ക് അത് അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞതാണോ എന്നെനിക്കറിയില്ല. അതോ കത്തോലിക്കാ സഭ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞുകൂടെ. എന്നാൽ വേദപുസ്തകം പറഞ്ഞിരിക്കുന്നത് ഒരുവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്യുന്നത് നല്ലതാകിലും തീയതാകിലും അതിൻ്റെ പ്രതിഫലം വാങ്ങിക്കുവാനായി എല്ലാവരും ദൈവത്തിൻ്റെ ന്യായാസനത്തിന് മുൻപാകെ വെളിപ്പെട്ടു വരും എന്ന് പറഞ്ഞാൽ മരണശേഷം ഒരുവനും രക്ഷ പ്രാപിക്കാൻ സാധ്യമല്ല. ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ അവൻ ചെയ്യുന്ന പ്രവൃത്തിയുടെ അടിസ്ഥാനത്തിലാണ് അവന് വിധി ലഭിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. വസ്തു മാറ്റ ഉപദേശത്തിൻ്റെ അടിസ്ഥാനമിട്ടതും ഇദ്ദേഹമാണ്. അതായത് അപ്പവീഞ്ഞുകൾ യേശുവിൻ്റെ രക്തവും യേശുവിൻ്റെ മാംസവും രക്തവുമായി തീർന്നു. അപ്പോൾ തിരുവത്താഴത്തിന് അർപ്പിക്കുന്ന ഈ അപ്പം, ഇത് യേശുവിൻ്റെ ശരീരമായി മാറുകയും വീഞ്ഞ് യേശുവിൻ്റെ രക്തമായി മാറുകയും ചെയ്യുന്നു എന്നുള്ള ഒരു വിശ്വാസം ഈ ചില എപ്പിസ്കോപ്പൽ സഭകളിലുണ്ട്. ഒരിക്കലും ഇത് സംഭവിക്കുന്നില്ല, അത് നമ്മൾ തിരിച്ചറിയണം. നമ്മളിപ്പോൾ എടുത്തു വച്ചിരിക്കുന്ന ഈ അപ്പം, അതായത് തിരുവത്താഴത്തിന് ഉപയോഗിക്കുന്ന ഈ അപ്പക്കഷണം, ഇതെങ്ങനെയാണ് യേശുവിൻ്റെ ശരീരമായി മാറുന്നത്? നമുക്ക് ശരീരമായി മാറുന്ന കാണാൻ സാധിക്കുന്നുണ്ടോ? ഇല്ല. ഇത് ആളുകൾ ഒരിക്കലും ഇതൊരിക്കലും യേശുവിൻ്റെ ശരീരമായോ അല്ലെങ്കിൽ രക്തമായോ തീരുന്നില്ല. ഇത് യേശു നമ്മളോട് കൽപ്പിച്ചത് നമ്മൾ ചെയ്യുന്നു എന്നുള്ളതല്ലാതെ ഇവിടെ ഇരിക്കുന്ന ഈ ബ്രെഡിൻ്റെ കഷണമോ അല്ലെങ്കിൽ അപ്പക്കഷണമോ ഇതൊരു രക്തമായി മാറുന്നില്ല. അങ്ങനെ അപ്പവും ഇത് രക്തവും മാംസവുമായി തീരുന്നെങ്കിൽ നമ്മൾ പച്ച മാംസം തിന്നുന്നവരും രക്തം കുടിക്കുന്നവരുമായ നരഭോജികളായി തീരും എന്നുള്ളതാണ് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അതായത് നമ്മൾ ഒരിക്കലും നരഭോജിയല്ല. ഇതൊരു ദൃഷ്ടാന്തമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. ഇത് എൻ്റെ ഓർമ്മയ്ക്കായി നിങ്ങൾ ചെയ്യുവിൻ. ഇത് നിങ്ങൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എൻ്റെ മരണത്തെ പ്രസ്താവിക്കുന്നു. തിരുവത്താഴത്തിലൂടെ ചെയ്യുന്ന എന്താണ്? അവൻ്റെ മരണത്തെ പ്രസ്താവിക്കുന്നു, അവൻ്റെ മരണ പുനരുദ്ധാനത്തെ പ്രസ്താവിക്കുന്നു എന്നുള്ളതാണ്. അല്ലാതെ ഒരിക്കലും ഈ വെച്ചിരിക്കുന്ന ഈ അപ്പക്കഷണം ഒരിക്കലും ഇറച്ചിയായി മാറുന്നില്ല, അല്ലെങ്കിൽ ഈ ഇരിക്കുന്ന ഒരിക്കലും രക്തമായി മാറുന്നില്ല. അത് നമ്മൾ തിരിച്ചറിയാൻ കഴിയണം.
പലർക്കും ഇതിനോട് എതിരഭിപ്രായം ഉണ്ടാകാം. പക്ഷേ ഞാൻ ഇന്ന് വരെയും ഇവിടെ ഇരിക്കുന്ന ബ്രെഡ് കഷ്ണം ഒരു ഇറച്ചി കഷ്ണമായോ അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന രക്തം തിരുവത്താഴം എടുക്കുമ്പോൾ ഇതൊരു പിന്നെ രക്തമായി തീർന്നതോ ഞാൻ കണ്ടിട്ടില്ല. അത് ആർക്കും കാണാനായിട്ട് സാധിക്കില്ല. കത്തോലിക്ക സഭയൊക്കെ ആണെങ്കിലും ഒരു അപ്പം പപ്പടം പോലെ ഇരിക്കുന്ന ഒരപ്പമാണ് എടുത്ത് വാഴ്ത്തുന്നത്. അപ്പോൾ അങ്ങനെ വാഴ്ത്തുമ്പോൾ അതൊരിക്കലും യേശുവിൻ്റെ ശരീരമായിത്തീരുന്നില്ല, വീഞ്ഞൊരിക്കലും യേശുവിൻ്റെ രക്തമായിത്തീരുന്നില്ല. അപ്പോൾ ഇത് ഒരു അന്ധവിശ്വാസമാണ്, അനാചാരമാണ് എന്ന് പറയുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇനി അടുത്തത് പരിശുദ്ധന്മാർക്കോടുള്ള വന്ദനവും അതുപോലെ തന്നെ അവരുടെ അസ്ഥികൾ സങ്കല്പിച്ചു കൊടുക്കുന്ന ദിവ്യശക്തി. അപ്പോൾ ഇതുമാത്രമല്ല, ഇദ്ദേഹം ശരിക്കും പറഞ്ഞാൽ ഗ്രിഗറി ഒന്നാമൻ മാർപ്പാപ്പ ശരിക്കും ക്രൈസ്തവ സഭയുടെ ഒരു അന്ധകനായി മാറി. ഒരുപക്ഷെ ഒരു പൈശാചിക പ്രേരണയാൽ ഇദ്ദേഹം ഏർപ്പെട്ടതായിരിക്കും. ഇസ്കരിയോത്ത യൂദയിൽ പിശാജ് കടന്നതുപോലെ ഇദ്ദേഹത്തിൽ പിശാജ് കടന്നതിന് ശേഷം ക്രൈസ്തവ സഭയെ തെറ്റിച്ച് കളയുവാനായിട്ടുള്ള ഒരു ഒരു ഇതിന് ഇദ്ദേഹം ഒരു കാരണക്കാരനായി. ഇനി അടുത്തത് അദ്ദേഹം ചെയ്തത് പരിശുദ്ധന്മാരോടുള്ള വന്ദനം. അതിന് മാത്രമല്ല, വിശുദ്ധന്മാരുടെ അസ്ഥികൾക്ക് ഒരു പ്രത്യേകമായ ഭക്തി ദിവ്യശക്തി കൽപ്പിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ സഭകളിലൊക്കെ ഈ വിശുദ്ധന്മാരെയൊക്കെ ഉണങ്ങി വച്ചിരിക്കുന്നത് വളരെ തെറ്റായ ഒരു നടപടിയാണ്. അത് വചനവിരുദ്ധമാണ്. നീ മണ്ണിൽ നിന്നെടുത്തിരിക്കുന്നു, നീ മണ്ണിലേക്ക് തിരികെ ചേരുവോളം നിൻ്റെ നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് നീ അപ്പം ഭക്ഷിക്കും എന്നുള്ളതാണ് കർത്താവ് ദൈവം പറഞ്ഞിരിക്കുന്നത്. അതായത് നീ മണ്ണിൽ നിന്നെടുത്തിരിക്കുന്നു, നീ മണ്ണിലേക്ക് തന്നെ തിരികെ ചേരും. പൂർവ്വപിതാവായ അബ്രഹാം മുതൽ സകലരും മണ്ണിലേക്ക് തിരികെ ചേരുകയാണ്. അവിടെ യഹൂദന്മാരോ അല്ലെങ്കിൽ മറ്റുള്ളവരോ അബ്രഹാം ഞങ്ങളുടെ പിതാവാണ്, അബ്രഹാമിനെ ഒരിക്കലും ഒരു സ്ഥലത്ത് ഉണങ്ങി വെച്ചിട്ടില്ല, മറ്റുള്ള ദാവീദിനെ ആണെങ്കിലും ഉണങ്ങി വെച്ചിട്ടില്ല, അങ്ങനെ ഒരു പുണ്യവാളന്മാരെയും ഉണങ്ങി വെക്കാത്ത ഒരു കാലഘട്ടത്തിൽ ഇതിൽ ചില ആളുകളെ ഈ മരിച്ച ശവമായി തീർന്ന ഈ ശവത്തെ മണ്ണിൽ സംസ്കരിക്കേണ്ടതിന് പകരം അത് പുഴുക്കൾക്കും കൃമികൾക്കും ഇരയായിത്തീരും. അതാണ്, അത് ഒരു സിദ്ധാന്തമാണ്, അത് ദൈവികമായിട്ടുള്ളൊരു കൽപ്പനയാണ്. മണ്ണിൽ നിന്നെടുത്തു മണ്ണിലേക്ക് തന്നെ തിരികെ ചേരുക എന്നുള്ളത്, അതിന് പ്രത്യേകമായ ഒരു രൂപത്തിലോ ഭാവത്തിലോ ഉണങ്ങി വെക്കേണ്ട ആവശ്യകതകളില്ല എന്നുള്ളതാണ്. അപ്പോൾ പഴയ കാലത്ത് നമ്മൾ നോക്കുമ്പോൾ ഈ ഈജിപ്തുകാരൊക്കെ അങ്ങനെ ചെയ്തിരുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ക്രൈസ്തവ വിശ്വാസമായിരുന്നില്ല. ക്രിസ്തീയ വിശ്വാസമനുസരിച്ച് മരിച്ചു പോകുന്ന ഒരു വ്യക്തി വീണ്ടും അവൻ ഉയർത്തെഴുന്നേൽക്കുകയും അവൻ ക്രിസ്തുവിനോടൊത്ത് അവൻ ജീവിക്കുകയും ചെയ്യും. നല്ലവരും ഉയർത്തെഴുന്നേൽക്കും, അതുപോലെ തന്നെ ദുഷ്ടന്മാരും ഉയർത്തെഴുന്നേൽക്കും. നല്ലവർ അവർ പ്രതിഫലത്തിനുമായും, ദുഷ്ടന്മാർ ന്യായവിധിക്കും വേണ്ടി ഉയർത്തെഴുന്നേൽക്കും എന്ന് വേദപുസ്തകം പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഇങ്ങനെ ഉള്ള ഈ ശരീരങ്ങൾ മണ്ണിൽ സംസ്കരിക്കേണ്ടതിന് പകരം അത് ഉണങ്ങി വെച്ചിരിക്കുന്നത് അത് ഒരിക്കലും ശരിയായ നടപടിയല്ല, അത് വേദപുസ്തകം അനുസരിച്ച് തെറ്റാണ് എന്ന് പറയുവാൻ ആഗ്രഹിക്കുക. പാപ്പാസ്ഥാനത്തിൻ്റെ അധികാരത്തെ വളർത്തുന്നതിന് ഗ്രിഗറി വളരെ പ്രയത്നിച്ചിട്ടുണ്ട്. പത്രോസിൻ്റെ പിൻഗാമി എന്ന നിലയിൽ ക്രിസ്തീയ സഭയുടെ പൊതുവിലുള്ള മേൽനോട്ടം റോമിലെ ബിഷപ്പിനാണ് എന്നുള്ളത് ഇദ്ദേഹത്തിനുണ്ടായിരുന്ന വിശ്വാസം നിമിത്തമാണ്. എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം തന്നെ ഉണ്ടാക്കിയ ഒരു നിയമമാണ് പത്രോസിൻ്റെ പിൻഗാമിയാണ് റോമിലെ ബിഷപ്പ്. അതുകൊണ്ട് ക്രിസ്തീയ സഭയുടെ മേൽനോട്ടം റോമാസഭയിൽ അല്ലെങ്കിൽ റോമിലെ ബിഷപ്പാണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഇദ്ദേഹം സ്വയം പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. ഓരോ സ്ഥലങ്ങളിലും ബിഷപ്പ്മാരുണ്ടായിരുന്നു. അപ്പോൾ റോമിലുള്ള ബിഷപ്പ്മാർ പിൽക്കാലത്ത് കത്തോലിക്ക സഭ അവരെ എന്ത് ചെയ്തിരിക്കുന്നു, മാർപ്പാപ്പമാരായിട്ട് 1, 2, 3 എന്നിങ്ങനെ ചരിത്രം അവർ തന്നെ എഴുതി ചേർത്ത ഒരു വ്യാജ ചരിത്രമാണ് എന്ന് മനസ്സിലാക്കുവാൻ കഴിയും. ഇനി ഇദ്ദേഹം ഒരുപാട് ആവശ്യമില്ലാതെ ഫ്രാൻസിലെ സഭാകാര്യങ്ങളിൽ ഏർപ്പെട്ടു. ഇറ്റലി ലാംബോർഡ് ജാതികൾ ഇറ്റലി രാജ്യം ആക്രമിച്ച് റോമാനഗരം പിടിച്ചപ്പോൾ അവരോട് സന്ധിയാലോചന ചെയ്ത് റോമാ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനത്തെ രക്ഷിച്ചത് നിമിത്തം ചക്രവർത്തിയേക്കാൾ പ്രശസ്തൻ എന്നുള്ള ഒരു പേര് റോമിലെ ബിഷപ്പിനുണ്ടായി. ഒരു ജാതി റോമാനഗരത്തെ ആക്രമിച്ചു, എന്നാൽ തൻ്റെ ബുദ്ധിവൈഭവം കൊണ്ട് റോം നഗരത്തെ അദ്ദേഹം രക്ഷിച്ചു. അതുകൊണ്ട് ചക്രവർത്തിയേക്കാൾ വലിയൊരു പ്രാധാന്യം ബിഷപ്പ്മാർക്കുണ്ടായി, റോമിലെ ബിഷപ്പിനുണ്ടായി. പിന്നീട് ഈ ചക്രവർത്തിമാരെ വാഴിക്കുന്നത് പോലും ഈ റോമിലെ ബിഷപ്പായി തീർന്നു. ഇതാണ്.
ഇങ്ങനെ തൻ്റെ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ യശസ്സും മഹാത്മ്യവും ഉണ്ടോ, മഹാത്മ്യവും പലവിധത്തിൽ ഗ്രഗറി വർദ്ധിപ്പിച്ചിരുന്നെങ്കിലും രഹസ്യ ജീവിതത്തിൽ അദ്ദേഹം ഒരു നല്ല വിനയമുള്ള വ്യക്തിയായിരുന്നു എന്നൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടി എന്ന് വിശ്വസിക്കുന്നു. കത്തോലിക്ക സഭയുടെ ഇതിൽ മാർപ്പാപ്പമാർ ആരംഭിക്കുന്നത് എന്നാണ് AD 590-നോടടുത്ത് ചില ആളുകൾ ഗ്രിഗറി എന്ന ഒരു വ്യക്തിയെ പിടിച്ച് റോമിൽ മാർപ്പാപ്പയായിട്ട് അല്ലെങ്കിൽ റോമിൽ ബിഷപ്പായിട്ട് നിയമിക്കുകയും പിന്നീട് അദ്ദേഹത്തെ പിന്നെ പാപ്പ എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്യുകയാണ്. അദ്ദേഹത്തിൻ്റെ അധികാരം എന്ന് പറഞ്ഞാൽ റോം അല്ലെ അധികാരം പണക്കൊഴുപ്പും അതുപോലെയുള്ള അദ്ദേഹത്തിൻ്റെ പിടിപാടും ഒക്കെ വെച്ച് അദ്ദേഹത്തിന് പല കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിച്ചു. ഇനി പാപ്പാമാരുടെ അധികാര വളർച്ച. 11-ഉം 12-ഉം ശതാബ്ദത്തിൽ ജീവിച്ചിരുന്ന ഗ്രിഗറി 7-ാമൻ, ഇന്നസെൻ്റ് 3-ാമൻ എന്നീ പാപ്പാമാരുടെ ആത്മീക അധികാരവും ലൗകിക അധികാരവും യോജിപ്പിച്ച് ഒരുവിധത്തിൽ യൂറോപ്പിലെ ഒരു വലിയ ശക്തിയായി തന്നെ ഇത് മാറുവാനായിട്ട് ഇടയായി തീർന്നു. ഇങ്ങനെയുള്ള ഒരു സ്ഥാനത്ത് പാപ്പാന്മാർ എത്തിയത് എങ്ങനെയെന്ന് മനസ്സിലാക്കണമെങ്കിൽ 1-ാമത്തെ പാപ്പയായ ഗ്രിഗറിയുടെ കാലം മുതൽ 400 വർഷങ്ങൾക്കുള്ളിൽ ഉണ്ടോ. അപ്പോൾ ഇവിടെ എഴുതിയിരിക്കുന്ന 1-ാമത്തെ പാപ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രിഗറിയാണ്. ഇതിനു മുമ്പൊരു മാർപ്പാപ്പയില്ല, അത് നമ്മൾ തിരിച്ചറിയണം. എഴുതി വച്ചിരിക്കുന്ന ചരിത്രങ്ങളൊക്കെ വ്യാജമാണ്. 1-ാമത്തെ പാപ്പയായ ഗ്രിഗറിയുടെ കാലം മുതൽ 400 വർഷങ്ങൾക്കുള്ളിൽ, അതായത് 604 മുതൽ 1073 വരെ, 1054-ലാണ് സഭ വിളരുന്നത്. ഈ സഭയ്ക്ക് ഒരു വിള്ളലുണ്ടാകുന്നതിന് പാശ്ചാത്യ സഭ പൗരസ്ത്യ സഭ എന്ന് തിരിയുന്നു. അപ്പോൾ 1073 വരെയുള്ള ചരിത്രങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. വളരെ ക്രൂരന്മാരായ മാർപ്പാപ്പമാരുണ്ടായിട്ടുണ്ട്, പെണ്ണുപിടിയന്മാരുണ്ടായിട്ടുണ്ട്, അങ്ങനെയുള്ള ഒരുപാട് സംഭവ ചരിത്രങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. റോമാ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായ റോമാ നഗരത്തിൽ ആസ്ഥാനം ഉറപ്പിച്ച നിമിത്തം ഔദ്യോഗിക നിലയിൽ ഒരു പ്രത്യേക മഹാത്മ്യം പാപ്പാമാർ അനുഭവിച്ചു വന്നു. വിശുദ്ധ പൗലോസിൻ്റെയും പത്രോസിൻ്റെയും രക്തസാക്ഷിത്വം മൂലം റോമാ നഗരത്തിന് ക്രിസ്തീയ സഭയിൽ പൊതുവെ മുഖ്യമായൊരു സ്ഥാനം കൽപ്പിച്ചിരുന്നു. സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനം കോൺസ്റ്റിനോപ്പിളിലേക്ക് മാറ്റിയതോടുകൂടി റോമാ നഗരത്തിലെ ബിഷപ്പിന് പ്രസ്തുത യോഗത്തിൽ പ്രത്യേകിച്ചും ഇറ്റലി രാജ്യത്തിൽ പൊതുവെ ഒരു നേതാവും പ്രധാനിയുമായി തീർന്നു. ഗോത്തുജാതികളുടെ ആക്രമണ സമയത്ത് പാപ്പാമാരാണ് റോമാ നഗരത്തെയും ഇറ്റലി രാജ്യത്തെയും 1-2 പ്രാവശ്യം രക്ഷിച്ചത്. ഇറ്റലിയിൽ ഒട്ടുവളരെ സ്ഥാനങ്ങൾ പാപ്പാമാരുടെ അധികാരത്തിൽ വന്നതോടുകൂടി പാപ്പ എന്ന ഒരു വലിയ ജന്മി നിലവിൽ വരികയാണ് ചെയ്യുന്നത്. ഈ സ്ഥലങ്ങളിൽ സഭയ്ക്കായി ഓരോരുത്തർ പിന്നെ സ്ഥലങ്ങൾ ദാനം ചെയ്തിരുന്നു. ഇവയിൽ നിന്ന് വരുമാനവും ദാനധർമ്മങ്ങളും ക്ഷാമകാലത്ത് റോമാ പൗരന്മാരെ സന്ധിക്കുന്നതിനും വിനിയോഗിക്കുന്നതിനും പോകുന്നതിൻ്റെ ഫലമായി പാപ്പയോടുള്ള ജനങ്ങളുടെ ഭക്തിയും പ്രീതിയും വളരുവാനായിട്ടിടയായി തീർന്നു. AD 369-ലും 445-ലും ചക്രവർത്തിമാർ റോമൻ ബിഷപ്പ്മാരുടെ അധികാരത്തെ സ്ഥാപിച്ച് വിളംബരം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ക്രിസ്താബ്ദം 800-ൽ ലിയോ 3-ാമൻ ഫ്രാങ്കുകളുടെ രാജാവായ ഷാർലിയമിനെ ചക്രവർത്തിയായി അഭിഷേകം ചെയ്തതോടുകൂടെ പാപ്പയുടെ അധികാരം വർദ്ധിച്ചു. അപ്പോൾ പിന്നീട് നമ്മൾ കാണുന്നത് മാർപ്പാപ്പമാർക്ക് ചക്രവർത്തിയെ വരെ അഭിഷേകം ചെയ്യാനുള്ള അധികാരം വരികയാണ്. പാപ്പമാർക്കില്ലാത്ത അധികാര അവകാശങ്ങൾ ഉണ്ടാക്കി കൊടുത്തതിനെ സഹായിച്ച വേറൊരു ശക്തി 9-ാം ശതാബ്ദത്തിൽ ക്രോഡീകരിക്കപ്പെട്ട ചില കള്ളപ്രമാണങ്ങളാണ്. ഉണ്ടോ, 9-ാം നൂറ്റാണ്ടിലേക്ക് വരുമ്പോൾ ഒരു കള്ളപ്രമാണം രൂപീകരിക്കുകയാണ്, ചരിത്രങ്ങൾ എഴുതി ശേഖരിച്ചു വെക്കുകയാണ് ഇതിൻ്റെ അകത്തല്ല. അപ്പോൾ ഇങ്ങനെ പാപ്പാമാരുടെ അധികാരത്തെ യാതൊരു സംശയവും കൂടാതെ ആളുകൾ സ്വീകരിച്ചു പോന്നു. മധ്യകാലങ്ങളിലും കള്ളപ്രമാണങ്ങൾ വെച്ച് ഏറ്റവും ഭയങ്കരമായ കള്ള റെക്കോർഡുകളാണ് ഇവിടെ അവർ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. പല പാപ്പാമാരുടെയും സ്വഭാവ ശ്രേഷ്ഠതയും കാര്യപ്രാപ്തിയും ബുദ്ധി സാമൃദ്ധിയും നയവിശേഷവും പാപ്പാസ്ഥാനത്തിന് അധികാര വളർച്ചയ്ക്കും ഒരു മുഖ്യ കാരണമായി തീർന്നിട്ടുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. ഇങ്ങനെയുള്ള പലവിധ കാരണം മൂലമാണ് കുസ്തന്തിനോപോലീസ്, അന്ത്യോക്യ, അലക്സാണ്ട്രിയ, ജെറുസലേം എന്നീ സഭാകേന്ദ്രങ്ങളിലെ പാത്രിയാർക്കിസ്മാർക്ക് തുല്യമായ സ്ഥാനം മാത്രം വഹിച്ചിരുന്ന റോമിലെ ബിഷപ്പിന്
കാലക്രമേണ പാശ്ചാത്യ സഭയുടെ പരമാധികാരി ആയി ഉയർന്നു വരാനുള്ള കാരണം. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട റോമിൽ ബിഷപ്പിനെ പിന്നീട് പാപ്പയായി മാർപ്പാപ്പയായി കാണുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇതൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒന്നാം നൂറ്റാണ്ട് മുതൽ നമ്മൾ AD 590 വരെ പഠിക്കുമ്പോൾ സഭ ഒരു ഐക്യതയോടുകൂടെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയും എന്നാൽ 590 മുതൽ പതുക്കെ പിളപ്പുകൾ ആരംഭിക്കുവാനായിട്ട് തുടങ്ങിയാണ്. അപ്പോൾ അങ്ങനെ റോമിലെ ബിഷപ്പ് പിൽക്കാലത്ത് മാർപ്പാപ്പയായി അറിയപ്പെടുകയും അത് കത്തോലിക്കാ സഭ വ്യാജ ചരിത്രം എഴുതി രേഖപ്പെടുത്തുകയും ചെയ്തു എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് ഏതെങ്കിലും ഒരു പ്രത്യേക സഭയ്ക്ക് അവകാശപ്പെടാനുള്ളതല്ല വേദപുസ്തകം, ഏതെങ്കിലും ഒരു പ്രത്യേക സഭയ്ക്ക് അവകാശപ്പെടാനുള്ളതല്ല ഈ ക്രിസ്ത്യാനിത്വം എന്ന് നമ്മൾ തിരിച്ചറിയുക. അപ്പോൾ ഈ ചരിത്രങ്ങളിങ്ങനെ നമ്മൾ പഠിക്കുമ്പോൾ ലോകം മുഴുവൻ ചിതറിക്കിടക്കുന്ന ക്രിസ്ത്യാനികളായിട്ടുള്ള ആളുകൾ അവരെല്ലാം ഇതിൻ്റെ ഒരു ഭാഗവാക്കാണ് എന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരുപാട് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും കടന്നുകൂടി. കർത്താവായ യേശു ക്രിസ്തു വിഭാവനം ചെയ്ത ഒരു സഭ എന്ന് പറയുന്ന സഭയുടെ നിന്ന് ഉള്ള ചിന്താഗതിയിൽ നിന്ന് വിട്ടുപോയി. പണത്തിൻ്റെയും അധികാരത്തിൻ്റെയും കൊഴുപ്പുകൾ ഈ സഭയെല്ലാം കാർന്നു തിന്നു. അങ്ങനെ പതുക്കെ പതുക്കെ ക്രിസ്തീയ വിശ്വാസം അത് ഒരു പൈശാചിക രീതിയിലേക്ക് മാറുകയും വിഗ്രഹാരാധനയും ബിംബാരാധനയും അതുപോലെ പുണ്യവാളന്മാരുള്ള പ്രാർത്ഥനയും മറ്റു പല കാര്യാദികളും സഭയിൽ കടന്നുകൂടി ക്രൈസ്തവ സഭ ക്രിസ്തുവിൻ്റെ ആദർശങ്ങളിൽ നിന്ന് അപ്പോസ്തലന്മാർ കണ്ട ആ കാഴ്ചപ്പാടിൽ നിന്ന് പതുക്കെ പതുക്കെ സഭ വ്യതിചലിച്ച് പോകുന്നതിൻ്റെ കാരണമാണ് നമ്മളിവിടെ കാണുന്നത്. അങ്ങനെ റോമിലുള്ള ബിഷപ്പിന് ഒരു വലിയ പദവി ആയിത്തീരുകയും അദ്ദേഹം മാർപ്പാപ്പ എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ് നമ്മൾ ഈ അധ്യായത്തിൽ നിന്ന് കാണുന്നത്. ഇനി നമുക്ക് 10-ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാം. സഭ രണ്ടായി പിരിഞ്ഞത് എങ്ങനെ? രണ്ട് പാശ്ചാത്യ സഭയെന്നും പൗരസ്ത്യ സഭയെന്നും രണ്ട് രീതിയിലേക്ക് തിരിയാനുള്ള കാരണം എന്താണ് എന്നുള്ളതാണ് നമുക്ക് ഇനി കാണുവാനായിട്ടുള്ളത്.